പ്രേക്ഷകരെ, കനത്ത വോട്ടിംഗ് നടക്കുന്നു എന്നത് തന്നെ ആശ്വാസകരം. ഇന്നും നാളെയും കൂടിയേ നിങ്ങൾക്ക് കഷ്ടപ്പെടേണ്ടതുള്ളൂ. പക്ഷേ ഒരമാന്തവും വയ്ക്കരുതേ. ഞായറാഴ്ച വൈകുന്നേരം 7 മണിക്കാണ് ഗ്രാൻഡ് ഫിനാലെ തുടങ്ങുന്നത്. എങ്കിലും ഗ്രാൻഡ് ഫിനാലെ തുടങ്ങി 1 മണിക്കൂർ കഴിഞ്ഞ്, ദാറ്റ് മീൻസ് ഞായറാഴ്ച വൈകുന്നേരം 8 മണി വരെ വോട്ടിംഗ് ചെയ്യാമെന്നതാണ് പ്രൊമോയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോഴത്തെ അൺഒഫീഷ്യൽ വോട്ടിംഗ് നോക്കിയാൽ ദിൽഷ തന്നെയാണ് ലീഡ് ചെയ്യുന്നത്. പക്ഷേ ബ്ലസ്ലി തൊട്ട് പുറകെ തന്നെ ഉണ്ട്. പക്ഷേ അവർ തമ്മിലുള്ള വ്യത്യാസം വളരെ കുറച്ച് വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ. അത് ഏത് സമയത്തും മാറി മറിയാം. 3-ാം സ്ഥാനത്താണ് റിയാസിൻ്റെ നില. ലക്ഷ്മിപ്രിയ, ധന്യ, സൂരജ് എന്നിവരുടെ സ്ഥാനത്തിന് ഒരു വ്യത്യാസവുമില്ല. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളിപ്പോൾ ആദ്യത്തെ 3 പേരെ കാര്യം നോക്കിയാൽ മതിയല്ലോ, അല്ലാതെ മറ്റൊരാരും ഇങ്ങോട്ട് കയറി വരുമെന്ന് തോന്നുന്നില്ല. ഇവരെല്ലാവരും തമ്മിലുള്ള വ്യത്യാസം വെറും 1,00,000 വോട്ടിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. അത് ഏത് സമയത്തും മാറി മറിയാം. എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങളെല്ലാവരും കഴിഞ്ഞ 100 ദിവസങ്ങളായി ഈ ഷോ കാണുകയും നിങ്ങളുടെ വിലയേറിയ സമയവും ഈ വോട്ടിങ്ങിനായിട്ട് മാറ്റിവെക്കുകയും ചെയ്തതാണ്. അതുകൊണ്ട് ഇനിയുള്ള 2 ദിവസം കൂടി ദയവ് ചെയ്ത് വോട്ട് ചെയ്യണേ. ആർക്ക് ചെയ്യണമെന്നൊന്നും ഞാൻ പറയില്ല, അത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ വോട്ട് ചെയ്യാതിരിക്കരുത് കേട്ടോ. നിങ്ങൾ ചെയ്യാതിരുന്നുകൊണ്ട് വേറൊരാൾ രക്ഷപ്പെട്ടു പോകരുത്. അപ്പം മറക്കരുതേ, ഞായറാഴ്ച 8 മണി വരെ നിങ്ങൾക്ക് വോട്ട് ചെയ്യാം. എന്ന് പറഞ്ഞാൽ ഗ്രാൻഡ് ഫിനാലെ തുടങ്ങി 1 മണിക്കൂർ നേരം കൂടെ നമുക്ക് വോട്ട് ചെയ്യാവുന്നതാണ്. അതിന് മുമ്പേ തന്നെ ചെയ്യണമെന്നേ ഞാൻ പറയത്തുള്ളൂ. ഓക്കെ, ഇതിൻ്റെ അപ്ഡേറ്റ്സുമായിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും.